നമസ്കാരം റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് അവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് പാകിസ്ഥാനാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ശ്രീലങ്കയിൽ കുറച്ച് മത്സരങ്ങളുണ്ടാവും. അങ്ങനെ സംയുക്തമായിട്ടാണ് കളി നടക്കുക എന്നുള്ളത് നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ചില സംശയങ്ങളൊക്കെ പിന്നീട് വരികയും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോയില്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വേൾഡ് കപ്പിന് വരില്ല എന്നതരത്തിലുള്ള ചില പ്രസ്താവനകളൊക്കെ ചിലർ പറഞ്ഞു. അങ്ങനെ ചില കൺഫ്യൂഷൻസ് അവിടെ നിൽക്കുകയായിരുന്നു കളി എന്താകും എന്നുള്ളതിനെക്കുറിച്ച്. എന്നാൽ ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. നേരത്തെ തീരുമാനിച്ച പോലെ തന്നെ ഏഷ്യ കപ്പ് നടക്കും. സെപ്റ്റംബർ മാസത്തിലാണ് ഏഷ്യ കപ്പിനുള്ള ഷെഡ്യൂൾ ഉള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ ശ്രീലങ്കയിലെ ദംബുള്ളയിൽ വെച്ചിട്ടായിരിക്കും നടക്കുക എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. PTI ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ഒരു ചേഞ്ചുമില്ല. ഏഷ്യ കപ്പ് 2023 ഷെഡ്യൂളിന് ഒരു ചേഞ്ചുമില്ല. 9 മത്സരങ്ങൾ ശ്രീലങ്കയിൽ നടക്കും. അതിൽ ബാക്കി മത്സരങ്ങൾ പാകിസ്ഥാനിലാണ്. 9 മത്സരങ്ങൾ ശ്രീലങ്കയിൽ നടക്കുന്നതിൽ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചസ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം കൂടി പ്രത്യേകം പറയുന്നുണ്ട്. 4 മത്സരങ്ങളാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല. ഇതാണ് ഏറ്റവും കൃത്യമായിട്ട് നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ചസ് നടക്കുന്നത് ദംബുള്ളയിലാണ്. അതിനാണ് സാധ്യത എന്നുകൂടി ഇപ്പോൾ PTI റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ എന്തായാലും 2 കളികൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യ കപ്പിൽ ഏറ്റുമുട്ടും. അത് കഴിഞ്ഞ് പിന്നീട് ഫൈനലിൽ 2 ടീമും യോഗ്യത നേടുകയാണെങ്കിൽ 3 മത്സരങ്ങൾ ഈ ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകും. അങ്ങനെ 3 കളികൾ വന്നാലും 3ഉം ദംബുള്ളയിൽ വെച്ച് തന്നെ നടക്കുമെന്നാണ് ഇപ്പോൾ PTI റിപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഒഫീഷ്യലായിട്ട് വരണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോക്സ് എത്താം.